ഇത് അതിനുവേണ്ടി വാങ്ങിച്ചതല്ല, ചുമ്മാ വാങ്ങിച്ചതാ. പക്ഷേ ഉണ്ടല്ലോ ഇതിപ്പം വിറകെടുത്തോണ്ട് പോകാനും വെള്ളം കൊണ്ടുവരാനും ചപ്പ് വാരാനും എല്ലാത്തിനും ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ 3-4 പ്രാവശ്യം വരണ്ടേ? ഇതാകുമ്പം ഒറ്റയടിക്ക് അതിനകത്ത് കയറ്റി. ഇങ്ങോട്ടറിയാവല്ലേ? ഓട്ടോയ്ക്ക് പോകാനോ? താഴെ അവർക്ക് പറയില്ലായിരിക്കും അല്ലേ? ഈ ചക്കക്കുരു എല്ലാം കൂടെ നിലത്ത് വാരിയേ കഴുകി പാക്കറ്റാക്കി കൊണ്ട് കൊടുക്കാറുള്ളൂ. നല്ല പദ്ധതിയില്ലേ? അങ്ങോട്ടൊക്കെ ഭയങ്കര വിലയാ. നമ്മൾ എറണാകുളം ഭാഗത്തൊക്കെ അവിടെയൊക്കെ കിട്ടാനില്ല സാധനം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കിടക്കുമല്ലോ ചുമ്മാ. പ്ലാവിൻ്റെ വീട്ടിലെല്ലാം കിടപ്പുണ്ട്. ചില ഫ്ലാറ്റിലുള്ള ജീവിതക്കാർക്കൊക്കെ ഇത് പറ്റുമോ? ഇനിയിപ്പോ സീസണൊക്കെ ആയിക്കഴിയുമ്പോഴേ ചക്കക്കുരുവൊക്കെ നമുക്ക് തന്നെ ചക്കക്കുരു വേണ്ട ഇതെല്ലാം ജയിക്കല്ലേ. അവിടെ നിന്നോടല്ലേ? നിൽക്ക്, അങ്ങോട്ട് വലിച്ചാൽ മതി. അങ്ങനെ മതി.
അങ്ങോട്ട് കയറുന്നുണ്ടോ മറ്റേ ഇവിടെ വെയിലാണേലും ആ ഭാഗത്തൊക്കെ ഭയങ്കര മൂടി നിൽക്കുക. മഞ്ഞ് അതുകൊണ്ട് മഞ്ഞ് നിൽക്കുന്നേ ഞാൻ ആദ്യമായിട്ട് കാണുക. കണ്ടോ? ആ അവിടെ മാത്രം മഞ്ഞ്. ആ മഞ്ഞല്ലേ? അതെ. മണ്ടേ കാറാ, മഴക്കാറാ. ആ ഇവിടെ ഒന്നും അങ്ങനെയില്ലേ, അവിടെ മാത്രം. അവിടെ മാത്രം മഞ്ഞ് നിൽക്കുന്നു, മേളിവശം മൊത്തം മഞ്ഞും അല്ല മഴക്കാറും. ഇങ്ങനൊരവസ്ഥ ആദ്യം കാണുമല്ലോ. മഴ പെയ്യുന്നതാണോ ഇനി അവിടെ? ഓ മഴ പെയ്യുന്നോണ്ട് ഇങ്ങനെ വരത്തില്ലല്ലോ, മഴക്കാറും ഉണ്ട് മേളി. എന്നാലും കാണാൻ നല്ല രസമുണ്ട്. മഴ തുടങ്ങിയപ്പോൾ ഇനിയിപ്പോൾ തുണി ഉണക്കാനാണ് പാട്. ഇന്നിപ്പോൾ കുറച്ച് തുണി വിരിച്ചിട്ടേക്കുന്നു, അല്ലെങ്കിൽ 2 ദിവസമായിട്ട് വിരിക്കാൻ പറ്റിയിട്ടേ ഇല്ല. മഞ്ഞല്ലെന്ന് തോന്നുന്നു, മഴക്കാർ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ തോന്നുക. ഇന്ന് രാവിലത്തെ ഈയലിനെ എല്ലാം കൂടെ തൂത്ത് കൂട്ടിയതാണ്. കുറേ ഉണ്ട്, അതിനെല്ലാം വന്ന് പൂറുമ്പെടുത്തോണ്ട് പോവാ. ചൂട് ഇപ്പം വെയിലായിരുന്നു, പെട്ടെന്നാണ് മഴ വരുന്നത്. ചാറി തുടങ്ങി ചെറിയ പൊടി, പക്ഷെ ചിലപ്പോൾ പെയ്യത്തുമില്ല. ആ മഴയൊന്നും ആയില്ല, കാറ്റാണെങ്കിൽ ചിലപ്പോൾ പെയ്യല. ആ
അതാട് മഴ വരുവാന്ന് വേണ്ട മഴ പെയ്യട്ടേ. എന്നാ ഇളക്കാനേപ്പിച്ചാണോ ഞാൻ? നല്ല വെയില്. വല്ല അണലി ഉണ്ടോന്ന് നോക്ക്. എൻ്റെ ഞാൻ അകത്ത് നല്ല സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മഴയത്ത് ഷൂ ഇട്ടുകൊണ്ട് പോകുന്നു. മഴ കുളിക്കാൻ പറ്റാത്ത ഷൂ ഒന്നുമില്ല. ഓ അങ്ങനെയല്ലോ ഉണ്ടോ? നീ വന്നോ? ഏ അതാ എടുത്തോ. പാട്ട് കേട്ട് കേട്ട് തല മരിച്ചു. ജയറാം പാട്ടില്ലേ നീ? കാക്കാര് മറയും. ഷെയ്യാന്ന് മണ്ണിനടുത്ത് തിന്നും. മടുത്തല്ലേ? നൈസ് പൊടി എന്ന് പറഞ്ഞാൽ തീരെ നൈസായിട്ട്. ഞാൻ പുട്ടിനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ പുട്ടിന് വേണ്ട, അപ്പത്തിൻ്റെ ഒക്കെ മതിയെന്നാ പറയാ. കാരണം പുട്ടുണ്ടാക്കുന്നില്ല. അപ്പൊ ഈ ഇടിയപ്പം ഉണ്ടാക്കണം. പിന്നെ മറ്റേ കോഴിക്കട്ട ഉണ്ടാക്കണം. ആയിരിക്കും കഥ പറ. മറ്റേ പാട്ട് വെക്കുവോ? അതാണോ കഥ? ജയറാമിന്റെ തന്നില്ലേ? ഇല്ല, എനിക്ക് നീ ഇവിടെ വന്നിരുന്നേ പിന്നെ കാണാം. എന്നാ ശാമ്പു നീ കരയുന്നേ? ആരാ നിന്നെ തല്ലിയേ? അപ്പ തല്ലി? ചേച്ചാച്ചി വിളിക്കാൻ പറഞ്ഞു കൊടുത്താലോ? അപ്പ എന്തിനാ തല്ലിയേ?
പറ ആ പറ പറ. കാറിയാനോ? കാറിയാനല്ലതല്ലേ, പൊടിയെടുത്തേന്. ആണോ? ആണല്ലോ അല്ലേ? പിന്നെ കാറിയാനോ? കറക്കിയാന്. കറക്കിയപ്പോ എന്നാ സംഭവിച്ചേ? കമ്പ ഇടിച്ചപ്പോ എന്നാ സംഭവിച്ചു? നിന്റെ കാലിടിച്ചോ? എവിടെ കൊണ്ടുപോവാനാ? വീട്ടിലോ? എന്നിട്ട് എന്തിനാ അവിടെ ചെന്നിട്ട്? നീ ഇവിടെ ഇരുന്നാ മതി. നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് കണ്ടില്ലായിരുന്നോ, മറ്റേ ഇവരുടെ അഫ്ഗാനിസ്ഥാൻകാരുടെ? അവർ മറ്റേ മഞ്ഞ മൊത്തം ഇതുപോലൊരു വണ്ടി, ഇതുപോലത്തെ വണ്ടിയല്ല, വേറൊരു വണ്ടിയാണ്. അവരതിനകത്താണ് വെള്ളം കൊണ്ടിരുന്നത്, വിറക് കൊണ്ടിരുന്നത്, ഇതുപോലെ ഉന്തിക്കൊണ്ട്. ഈ നാരായണ ഇത് ഉന്തിയപ്പോൾ എനിക്കതാ തോന്നിയേ. ഒരു ജാറിനകത്ത് ഇതുപോലത്തെ വേറൊരു വണ്ടിയുണ്ട്, ഇങ്ങനെ മറ്റേ ഈ മെറ്റിലിടുന്ന റോഡ് പണിക്കുള്ളൊരു ഉന്തുവണ്ടി ഇല്ലേ? അവളെവിടെ പോവാ? അവളെവിടെ പോവാ? അവളെവിടെ പോവാന്ന് പറ. ഇവിടെയാണ് ഇപ്പൊ അമേരിക്ക, ഞങ്ങളുടെ കൂടെ അപ്പുറത്താ. എന്നാ അവിടെ എന്നാ സംഭവനാ? പല തേങ്ങ വീടല്ലേ? തേങ്ങ വീട് കിടപ്പുണ്ടായിട്ടോ അവിടെ എങ്ങാനും? ആ പെയിന്റ് തീർന്നാണോ? തേങ്ങ വല്ലതും കിടപ്പുണ്ടോ? ആ നാളെ മറ്റേ ഇതുണ്ടാക്കണ്ടേ, പിടി. പിന്നെ എന്നത്തെ ഞാൻ കഷ്ടപ്പെട്ട് പൊടിപ്പിച്ചോണ്ട് വന്നേ? ആഹാ, പിന്നെ പിടി പിന്നെ എന്നാ തിന്നുമല്ലേ ചെയ്യുന്നേ? എല്ലാത്തിനും ഉണ്ട് മറുപടി. ചുക്രല്ലേ, ചുക്ര ചീര. ഈ ചീര ഞാൻ കഴിക്കുമെന്നേ ഉള്ളൂ. ഇത് ഞാൻ കഴിക്കും എന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് മെറ്റക്കൂടി ചീര, ചുമന്ന ചീരയും മെറ്റ പച്ചച്ചീരയില്ലേ, അതാണ് എനിക്കിഷ്ടം. കുഴപ്പമില്ല. എന്നാ പിന്നെ ചേട്ടൻ ചെയ്താൽ പോരായിരുന്നു. കൊതുക് അവിടെ എന്തെങ്കിലും അലമ്പായിരിക്കും. തെങ്ങിൻ്റെ എവിടെ നിന്ന് മാറിയിരിക്കുന്നേ. പിന്നെ ശ്യാമള എന്നും വെച്ചോണ്ട് അങ്ങ് വലമ്പ. ശ്യാമള എന്നെയും പ്രവിയെ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരലമ്പുമില്ല, ഒരു വഴക്കുമില്ല, ഒരു അടിയില്ലായിരുന്നു. ആ പിന്നെ അങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ വഴക്കലമ്പാവുന്നേ. ഏത് ഗതി? ആ ഈ ഗതി. ഞാൻ ശ്യാമളോടല്ലല്ലോ ഇപ്പൊ നിൽക്കുന്നേ, ഈ ഗതിയാണെങ്കിൽ. അയ്യോ അയ്യോ, 20 വയസ്സ് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. 20 വയസ്സ് കഴിഞ്ഞ പിന്നെ എനിക്ക് ശ്യാമളയ്ക്ക് 10 വയസ്സല്ല, 20 അല്ല, 30 അല്ല, 40 അല്ല, 50 അല്ല, 60 അല്ല, 63 വയസ്സായി. ആ അപ്പൊ ഈ പ്രായമുള്ളവരൊക്കെ ആവുമ്പോ ഇച്ചിരി അങ്ങനെയൊക്കെ ചേട്ടയൊക്കെ ഇപ്പോഴേ സഹിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? നിനക്ക് ഇപ്പോഴേ സഹിക്കാൻ പറ്റത്തില്ല. ഒക്കെ 63 വയസ്സ് ആവുമ്പോഴേക്കും എന്താ വരിക്കും, തല്ലി കൊല്ലേണ്ടി വരും ഞാനൊക്കെ. ആ ആ ശ്യാമള കുറ്റം പറയുന്നു. അമ്മായിമ്മയും മരുമോളും തമ്മിൽ പോരെന്ന് കേട്ടിട്ടുണ്ട്. അമ്മായിമ്മയും മരുമോലും തമ്മിൽ പോര് ഇതാദ്യം കേട്ടോ. നീ വെക്കണി തേങ്ങൻ്റെ ചവിട്ടിലേട്ടാ നിൽക്കുന്നത്. എന്തോ ബോധമൊന്നും പോകത്തില്ല, ബോധം പോകാൻ കാട്ടി ഇത് കാണത്തില്ല, ചത്തുപോകും. ബോധം പോകും പോലെ.
ഉള്ളി വണ്ടി പേരയുടെ അടുത്ത് കൊണ്ടിടാനാ പറഞ്ഞത്. അതിനകത്തെ കമ്പവിടെ കൊണ്ടിടാനാ പറഞ്ഞത്. ശുപ്പാൻ്റെ ആണല്ലോ അല്ലേ, പറഞ്ഞാൽ മാത്രമേ ചെയ്യുള്ളൂ. ഇവനെ പറഞ്ഞു വിട്ട പടവുളുണി പത്തിൽ 10 ഇള്ളും മിന്നാട്ടി നാടൻ കൊനമല്ലോ മിന്നാട്ടി ഇള്ളും മിന്നാട്ടി അണ്ണൻ തനി നാടൻ കൊനമല്ലോ മിന്നാട്ടി. ഉലകത്തിലാരോടും തോൽക്കാ വീരൻ കരലിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ പടിയിൽ പാലോട്ടും സ്നേഹം നീയേ മറന്നു താനാത്താനെന്നേ കരയാൻ കണ്ണീരില്ല കണ്ണീരപ്പാനാരും പോരണ്ട എരിയും 3ാം ക്ലാസ്സിൽ കോപ്പോട്ടും സംഹാരമൂർത്തി മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും ബോംബെ മകരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും താനന്ന ഇള്ളും മിന്നാട്ടി അണ്ണൻ തനി നാടൻ കൊളമല്ലോ മിന്നാട്ടി. സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ അടി. ഹലോ പോയി. എന്റെ ഫേവറേറ്റ് ആണ്. സർവീസിലെടുത്താൽ പറന്നു വരും കേസിൽ ആരംഭം സകല കലാഭ്യാസം ആരംഭം നടക്കു പോലെ ഭൂകമ്പം ഗല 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 ഗലാട്ട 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 ഗല ഗല ഗലാട്ട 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 മഞ്ഞ് ഭൂതകാലം മഞ്ഞ് ഗീതകാലം കണ്ടുറന്ന് കണ്ണുറച്ച് കാണുക മോണെ ചാട പച്ചയായ ചാട ഉച്ചമാന പോണ നോക്കട ചാട തിരിഞ്ഞിരിപ്പുയാട പുജാട ഇവർക്ക് പോലും ഇങ്ങ ദുഃഖമാടാ 3 പാട്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് പാട്ടുണ്ടാക്കിയത് ഞാന്. പൊന്നെ മുളിച്ചടി കഴിവെന്നാണ് പറയുന്നത്. ചിലവർ ഇത്രയും കഴിവാ, മനസ്സിലായി മോക്ക്. ഇത്രയും കഴിവുണ്ടപ്പോ ഉറപ്പാ ഈ പ്രാവശ്യം A+. ഇനിയുണ്ടോ അടി കയ്യില് പാട്ടുമല്ല? പാട്ട് വല്ല ഇനി കയ്യിലിരിപ്പുണ്ടോ? എന്നാ പാടിക്കോ. കൺമണി കൺപോട് കാതലൻ ഞാൻ എഴുതും കവിതമേ പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനായി എന്ന് സൗഖ്യമേ ഉന്നെ എണ്ണിപ്പാത്തിൽ കവിന് കൊട്ടത് കഥ എഴുത നിനക്കയിൽ വാർത്ത കൊട്ടത് ഓഹോ കൺമണി കൺപോട് കാതലൻ ഞാൻ പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനായി എന്ന് സൗഖ്യമേ ഉന്ന എണ്ണിപ്പാക്കയിൽ കവിത കൊട്ടത് കഥ എഴുത നിനക്കയിൽ വാർത്ത കൊട്ടത് അത് ബാക്കിയേ മണികൾക്ക് കൂടെ ഇത് മഞ്ഞ സാധനല്ലേ അതയം താണ്ടി പുനിതമാണ് പുത്തമാണ് ഉന്നായമാണ് പോലും ഇങ്ങേരിമായി കോലമായമല്ല പൊന്മാനേ പൊന്മാനേ ഉന്നതായമാണ് പോലും ഇങ്ങേരി കൊള്ളമായമല്ല പൊന്മാനേ പൊന്മാനേ ഉന്ന சோகம் ஒண்ணு காக்கும் என் 2 போது வந்து அழகை நின்றது உந்த சோகம் உன்னை காக்கும் என் 2 போது வந்து அழகை நின்றது
പുലിയുമാ ശുഭലാലി ലാലിയേ ലാലിയേ അഭിരാമിലാലിയേ ലാലിയേ ഓ ഓ സ്വാമിയേ ലാലാട്ട് സ്വാമിയേ ശിവകാമിയേ ശിവനിൽ നീയും പാതിയേ അത് മുനക്ക് പുഴിയുമാ മഞ്ഞുമൽ പോയി. സൂപ്പർ, അടിപൊളി അടിപൊളി. ഇനിയുണ്ട്. ആണോ? പറ, പാട് പാട്. ഇട്ട കുപ്പായും അതിൽ നിറങ്ങളമ്പുകില്ല കട്ടായും കിന്നാപ്പ് കൊണ്ട് കെട്ടു കൊട്ടാരും അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക് കുത്തി കീറക്കി നീ ഉയരത്തിൽ പറക്ക് ചെറുപൂത്താലും താമര കണക്ക് ചൊര പൂണ്ട മണ്ണിൽ ജീവിച്ചല്ല നമുക്ക് കടന്ന കഥയൊന്നും അറിയാത്ത കൂട്ടം കുരുന്നുകരങ്ങളിലോ പൂന്തോട്ടം വയറ് നിറയ്ക്കുന്നല്ലോ തോട്ടം വയറിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം കുരുവിക്കൂട്ടം പോലെ കൂട്ടിയല്ലോ ദുഃഖക്കൂട്ട് കുതിരപ്പായം പോലെ വേണ്ടതെല്ലാം നെല്ലിക്കെട്ട് അവസാനം വിശ്രമിക്കാൻ 6 അടി മണ്ണ് സ്വന്തം പിടിച്ചതല്ല പുലിവാലടാ കാണ്ട മൃഗത്തിന്റെ തോലടാ ഇരവ് നമുക്കുള്ളതാണടാ ദിനപൂത്താണടാ പകല് നമുക്കുള്ളതാണടാ ഇരവ് നമുക്കുള്ളതാണടാ കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ കുടിച്ച കള്ളമൊന്നും അറിയില്ലടാ കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ കുടിച്ച കള്ളമൊന്നും പറയില്ലടാ പെരിയാറിനടിമകളല്ലേക്കാൾ മണ്ണല്ല മലിനമല്ലേ അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ ശ്വസിച്ചതെല്ലാം മുഖപടലമല്ലേ ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ തീർക്കാതെ പിറന്നവ തുണയുണ്ടല്ലോ ഒരിക്കലും തീരാ എന്റെ അമ്മയെ ശ്വാസം മുട്ടി അടിപൊളി, സൂപ്പർ ആയത് കേട്ടോ, അടിപൊളി. ശ്വാസം പൊട്ടിച്ചെത്തുന്നത്. മുണ്ടക്കേ സ്വദേശിനി പാട്ടിനിടയിൽ തല കറങ്ങി വീണു. സ്വദേശിനിയുടെ പേര് കൂടെ പറഞ്ഞേ. മുണ്ടക്കേ സ്വദേശിനി മീര രാജു പാട്ടിനിടയിൽ തല കറങ്ങി വീണു. സ്വയം പൊങ്ങി എന്ന് നാട്ടുകാർ പറയുന്നു. കേട്ടോ രാവിലത്തെ ചെറിയ മഴയൊക്കെ ഉള്ളായിരുന്നു, പിന്നെ തെളിഞ്ഞു. നല്ല കാലാവസ്ഥയാണ്, വലിയ ചൂടുമില്ല.